ഓക്കെ ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്. അടുത്ത് നമുക്ക് പറയാനുള്ളത് കോർപ്പറേറ്റ് ഗവേണൻസ് ഇൻ ചൈന, ചൈനീസിൻ്റെ കോർപ്പറേറ്റ് ഗവേണൻസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ കോർപ്പറേറ്റ് ഗവേണൻസ് ഇൻ ഡിഫറെൻറ്റ് കൺട്രീസാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. അതിൽ കോർപ്പറേറ്റ് ഗവേണൻസ് യു കെ, കോർപ്പറേറ്റ് ഗവേണൻസ് ഇൻ യു എസ് എ, കോർപ്പറേറ്റ് ഗവേണൻസ് ഇൻ ആസ്ട്രേലിയ, കോർപ്പറേറ്റ് ഗവേണൻസ് ഇൻ റഷ്യ, ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ഇനി അടുത്ത് നമുക്ക് പറയാനുള്ളത് ചൈനീസ് കോർപ്പറേറ്റ് ഗവേണൻസ് അല്ലെങ്കിൽ ചൈനയിലുണ്ടായിട്ടുള്ള കോർപ്പറേറ്റ് ഗവേണൻസ് സിസ്റ്റത്തിനെ കുറിച്ചാണ് പറയുന്നത്. നോക്കാം. Government control almost every aspect of China's economy and most enterprises were state-owned. In the 1990s, China took the first step towards modern corporate governance by establishing Shanghai and Shenzhen Stock Exchange and by creating a new government body to regulate its stock market, namely China Securities Regulatory Commission. അതായത് ചൈനീസ് സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ചൈനീസ് കോർപ്പറേറ്റ് ഗവേണൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചൈനീസ് ഇക്കണോമി ഈസ് മോസ്റ്റ്ലി കൺട്രോൾഡ് ബൈ ഗവൺമെൻറ് ആൻഡ് മോസ്റ്റ് ഓഫ് ദ എൻ്റർപ്രൈസസ് ഇൻ ചൈനാസ് വേർ സ്റ്റേറ്റ് ഓൺഡ്. ചൈനീസിലെ കൂടുതൽ എൻ്റർപ്രൈസുകളും സ്റ്റേറ്റ് ഓൺഡാണ്. ഇൻ ദ 1990s ചൈന ടുക്ക് ദ ഫസ്റ്റ് സ്റ്റെപ്പ് ടുവേഴ്സ് ദ മോഡേൺ കോർപ്പറേറ്റ് ഗവേണൻസ്. മോഡേൺ കോർപ്പറേറ്റ് ഗവേണൻസിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ചൈന എടുത്തിരിക്കുന്നത് എസ്റ്റാബ്ലിഷിംഗ് ഷാങ്ഹായ് ആൻഡ് ഷെഹസാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചസ്. ഷാങ്ഹായ് ആൻഡ് ഷെഹസാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചസ് എന്നുള്ള രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റാണ് ചൈനീസ് കോർപ്പറേറ്റ് ഗവേണൻസിൻ്റെ ആധാരം എന്ന് പറയുന്നത്. ആൻഡ് ബൈ ക്രിയേറ്റിംഗ് എ ന്യൂ ഗവൺമെൻറ് ബോഡി ടു റെഗുലേറ്റ് ഇറ്റ്സ് സ്റ്റോക്ക് മാർക്കറ്റ്. ചൈനീസ് സ്റ്റോക്ക് മാർക്കറ്റ് റെഗുലേഷൻ്റെ ഭാഗമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഗവൺമെൻറ് ബോഡിൻ്റെ, അതിനെയാണ് ചൈന സെക്യൂരിറ്റീസ് റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറയുന്നത്. സോ കോർപ്പറേറ്റ് ഗവേണൻസ് ഇൻ ചൈന ഈസ് റിലേറ്റഡ് വിത്ത് ത്രീ ആസ്പെക്ട്സ്. ഫസ്റ്റ് വൺ, ഷാങ്ഹായ് ആൻഡ് ഷെഹസാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചസ് ആൻഡ് ബൈ ക്രിയേറ്റിംഗ് സ്റ്റോക്ക് മാർക്കറ്റ് സച്ച് ആസ് ചൈന സെക്യൂരിറ്റീസ് ആൻഡ് റെഗുലേറ്ററി കമ്മീഷൻ. ആൻഡ് ഇൻ 1990 ചൈന ടുക്ക് ദ ഫസ്റ്റ് സ്റ്റെപ്പ് ടുവേഡ്സ് ദ മോഡേൺ കോർപ്പറേറ്റ് ഗവേണൻസ്. മോഡേൺ കോർപ്പറേറ്റ് ഗവേണൻസിലുള്ള ചൈനയുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ 1990s ബൈ എസ്റ്റാബ്ലിഷിംഗ് ഷാങ്ഹായ് ആൻഡ് ഷെഹസാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചസ്. ഇപ്പോൾ ചൈനീസ് കോർപ്പറേറ്റ് ഗവേണൻസിനെ കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ചൈനീസ് കോർപ്പറേറ്റ് ഗവേണൻസ്, ചൈന ഈസ് എ പൊളിറ്റിക്കൽ കൺട്രി, പൊളിറ്റിക്കൽ പാർട്ടിയുടെ സ്വാധീനമുള്ള ഒരു കൺട്രിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഗവൺമെൻറ് കൺട്രോൾ ആണ് അവിടെ കോർപ്പറേറ്റ് ഗവേണൻസിന് കൂടുതലും പങ്കുവഹിക്കുന്നത്. ഗവൺമെൻറ് കൺട്രോൾ മീൻസ് മോസ്റ്റ് ഓഫ് ദ സ്റ്റേറ്റ്സ്, മോസ്റ്റ് ഓഫ് ദ കോർപ്പറേറ്റ് കമ്പനീസ് ആർ ഓൺഡ് ബൈ ദ സ്റ്റേറ്റ്, സ്റ്റേറ്റ് ഓഫ് ഇറ്റ്സ് ഓൺ. അതായത് സ്റ്റേറ്റുകളാണ് കമ്പനികളുടെ കൂടുതൽ കോർപ്പറേറ്റ് ഗവേണൻസുകളെയും ഓൺ ചെയ്യുന്നത്. ഇൻ ചൈന ദ ഇൻ 1990s കോർപ്പറേറ്റ് ഗവേണൻസ് വാസ് മോസ്റ്റ് എസ്റ്റാബ്ലിഷ്ഡ്. ഷാങ്ഹായ് ആൻഡ് ഷെഹസാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വാസ് ദ മോസ്റ്റ് കോമൺ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ആൻഡ് ചൈനീസ് സെക്യൂരിറ്റീസ് സ്റ്റോക്ക് മാർക്കറ്റ് കമ്മീഷൻ ഈസ് ദ അനദർ ലാൻഡ് മാർക്ക് ഓഫ് ചൈനീസ് കോർപ്പറേറ്റ് ഗവേണൻസ്. നെക്സ്റ്റ് പറയുന്നത് കോർപ്പറേറ്റ് ഗവേണൻസ് ഇൻ സൗത്ത് ആഫ്രിക്ക. സൗത്ത് ആഫ്രിക്കയിലെ കോർപ്പറേറ്റ് ഗവേണൻസിനെ കുറിച്ചാണ് പറയുന്നത്. കിംഗ് കമ്മിറ്റി 1992 വാസ് ദ മേജർ മൈൽ സ്റ്റോൺ ഓഫ് സൗത്ത് ആഫ്രിക്ക കോർപ്പറേറ്റ് ഗവേണൻസ്. സൗത്ത് ആഫ്രിക്ക കോർപ്പറേറ്റ് ഗവേണൻസിൻ്റെ പ്രധാനപ്പെട്ട മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് 1992 വന്നിട്ടുള്ള കിംഗ് കമ്മിറ്റിയാണ്. ഇറ്റ് വാസ് കോൺസ്റ്റിറ്റ്യൂട്ടഡ് അണ്ടർ ദ ചെയർമാൻഷിപ്പ് ഓഫ് പ്രൊഫസർ മെർവിൻ ഇ കിംഗ് വിത്ത് ദ സ്പെസിഫിക് എയിം ഓഫ് റിസർച്ചിങ് ആൻഡ് മേക്കിംഗ് റെക്കമെൻഡേഷൻസ് ഇൻ ടു കോർപ്പറേറ്റ് ഗവേണൻസ് ഓഫ് സൗത്ത് ആഫ്രിക്ക. സൗത്ത് ആഫ്രിക്കയുടെ കോർപ്പറേറ്റ് ഗവേണൻസിന് റെക്കമെൻഡേഷൻസ് മേക്ക് ചെയ്യാനും റിസർച്ച് കണ്ടക്ട് ചെയ്യുക എന്നുള്ള എയിമോടുകൂടി ഡെവലപ്പ് ചെയ്തിട്ടുള്ള മെർവിൻ ഇ കിംഗ് ചെയർമാനായിട്ടുള്ള ഒരു സിസ്റ്റമാണ് അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയാണ് കോർപ്പറേറ്റ് ഗവേണൻസ് സൗത്ത് ആഫ്രിക്കയുടെ ആധാരം എന്ന് പറയുന്നത്. സോ ഇറ്റ് ഹാസ് ഗോട്ട് ബോത്ത് ലോക്കൽ ആൻഡ് ഇൻ്റർനാഷണൽ റെപ്യൂട്ടേഷൻ ഫോർ ഇറ്റ്സ് കോൺട്രിബ്യൂഷൻ ടുവേഡ്സ് കോർപ്പറേറ്റ് ഗവേണൻസ്. കോർപ്പറേറ്റ് ഗവേണൻസിൻ്റെ ഉള്ള അതിൻ്റെ കോൺട്രിബ്യൂഷൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ലോക്കൽ ആൻഡ് ഇൻ്റർനാഷണൽ റെപ്യൂട്ടേഷൻ ലഭിച്ചിട്ടുണ്ട്. സോ കോർപ്പറേറ്റ് ഗവേണൻസ് ഇൻ സൗത്ത് ആഫ്രിക്ക ഇൻവോൾവ്സ് ദ മേജർ മൈൽ സ്റ്റോൺ ഓഫ് കിംഗ് കമ്മിറ്റി 1992. 1992 വന്നിട്ടുള്ള സൗത്ത് ആഫ്രിക്കയിലെ കോർപ്പറേറ്റ് ഗവേണൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് 1992 കിംഗ് കമ്മിറ്റിയാണ്. ഇറ്റ് വാസ് കോൺസ്റ്റിറ്റ്യൂട്ടഡ് അണ്ടർ ദ ചെയർമാൻഷിപ്പ് ഓഫ് പ്രൊഫസർ മെർവിൻ ഇ കിങ്. പ്രൊഫസർ മെർവിൻ ഇ കിങ്ങിൻ്റെ ചെയർമാൻഷിപ്പോട് കൂടിയാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. വിത്ത് ദ സ്പെസിഫിക് എയിം ഓഫ് റിസർച്ചിങ് ആൻഡ് മേക്കിംഗ് റെക്കമെൻഡേഷൻസ് ഇൻ ടു കോർപ്പറേറ്റ് ഗവേണൻസ് ഓഫ് സൗത്ത് ആഫ്രിക്ക. സൗത്ത് ആഫ്രിക്കയുടെ കോർപ്പറേറ്റ് ഗവേണൻസിൻ്റെ റെക്കമെൻഡേഷൻസ് പ്രൊവൈഡ് ചെയ്യുകയും റിസർച്ചുകൾ കണ്ടക്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ള എയിമോടുകൂടി പ്രൊഫസർ മെർവിൻ ഇ കിങ് ചെയർമാനായിട്ടുള്ള കോർപ്പറേറ്റ് ഗവേണൻസ് കമ്മിറ്റിയാണ് സൗത്ത് ആഫ്രിക്കയുടെ പ്രധാനപ്പെട്ട മേജർ മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത്. ഇറ്റ് ഹാസ് ഗോട്ട് ബോത്ത് ലോക്കൽ ആൻഡ് ഇൻ്റർനാഷണൽ റെപ്യൂട്ടേഷൻ ഫോർ ഇറ്റ്സ് കോൺട്രിബ്യൂഷൻ ടുവേഡ്സ് കോർപ്പറേറ്റ് ഗവേണൻസ്. കോർപ്പറേറ്റ് ഗവേണൻസിനോടുള്ള അതിൻ്റെ കോൺട്രിബ്യൂഷൻ്റെ ഭാഗമായിട്ട് അതിന് ലോക്കൽ ആൻഡ് ഇൻ്റർനാഷണൽ റെപ്യൂട്ടേഷൻ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ആ കിങ് കമ്മിറ്റികളെ കുറിച്ചാണ് പറയുന്നത്. കിങ് കമ്മിറ്റി എന്നുള്ള പ്രധാനമായിട്ടും നാല് കിങ് റിപ്പോർട്ടുകളാണ് സൗത്ത് ആഫ്രിക്കയുടെ കോർപ്പറേറ്റ് ഗവർണൻസിന് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തിട്ട്. ഫോർ റിപ്പോർട്ട്സ് ആർ പ്രൊവൈഡഡ് ബൈ ദ കിങ് കമ്മിറ്റി. ഫസ്റ്റ് കിങ് റിപ്പോർട്ട് വാസ് പബ്ലിഷ്ഡ് ഇൻ 1994 ആൻഡ് റെക്കഗ്നൈസ്ഡ് ദാറ്റ് കമ്പനീസ് ഡു നോട്ട് ആക്ട് ഇൻഡിപെൻഡൻറ്റ് ഫ്രം ദ സൊസൈറ്റി. സൊസൈറ്റിയിൽ നിന്നും സ്വതന്ത്രമായിട്ട് കമ്പനികൾ ആക്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഫസ്റ്റ് കിങ് കമ്മിറ്റിയുടെ ആധാരം എന്ന് പറയുന്നത്. അപ്പോൾ 1994 ആദ്യത്തെ കിങ് കമ്മിറ്റി റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തത്. ആൻഡ് റെക്കോഗ്നൈസ്ഡ് ദാറ്റ് അതിൻ്റെ റെക്കോഗ്നീഷൻ എന്ന് പറയുന്നത് കമ്പനീസ് ഡു നോട്ട് ആക്ട് ഇൻഡിപെൻഡൻറ്റ് ഫ്രം ദ സൊസൈറ്റി. സൊസൈറ്റിയിൽ നിന്നും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കമ്പനികൾ ആക്ട് ചെയ്യാൻ പാടില്ല. ദിസ് ഇൻവോൾവ്സ് എ വൈഡ് റേഞ്ച് ഓഫ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഇൻട്രസ്റ്റ് ടു ബി കൺസിഡേർഡ് ആസ് ഇറ്റ് റിലേറ്റ്സ് ടു ദ ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾസ് ഓഫ് ഗുഡ് ഫിനാൻഷ്യൽ സോഷ്യൽ എത്തിക്കൽ ആൻഡ് എൻവയോൺമെൻ്റൽ പ്രാക്ടീസ്. അതായത് ദിസ് ഇൻവോൾവ്സ് എ വൈഡ് റേഞ്ച് ഓഫ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഇൻട്രസ്റ്റ്. സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഇൻട്രസ്റ്റിനെ പ്രൊട്ടക്ട് ചെയ്യുകയും ആസ് ഇറ്റ് റിലേറ്റ്സ് ടു ദ ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾസ് ഓഫ് ഗുഡ് ഫിനാൻഷ്യൽ സോഷ്യൽ ആൻഡ് എത്തിക്കൽ ആൻഡ് എൻവയോൺമെൻ്റൽ പ്രാക്ടീസ്. ഇത് പ്രധാനമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് പാരിസ്ഥിതിക പ്രാധാന്യത്തിനും എത്തിക്കൽ പ്രാക്ടീസസിനും സോഷ്യൽ ആൻഡ് ഫിനാൻഷ്യൽ പ്രാക്ടീസസിൻ്റെ പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വൈഡ് റേഞ്ച് ഓഫ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഇൻട്രസ്റ്റ് ആർ ടു ബി കൺസിഡേർഡ്. സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഇൻട്രസ്റ്റിനെ കൺസിഡർ ചെയ്യണമെന്നുള്ളതാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ദ സെക്കൻഡ് കിങ് റിപ്പോർട്ട് വാസ് റിലീസ്ഡ് ഇൻ 2002. കിങ് കമ്മിറ്റിയുടെ സെക്കൻഡ് റിപ്പോർട്ട് എന്ന് റിലീസ് ചെയ്തത് 2002. വിത്തൗട്ട് ഡീവിയേറ്റിംഗ് ഫ്രം ദ ഫസ്റ്റ് പ്രിൻസിപ്പിൾ കിങ് സെക്കൻഡ് വാസ് മോർ ഫോക്കസ്ഡ് ഓൺ ഇൻട്രൊഡ്യൂസിംഗ് ദ ഐഡിയ ഓഫ് കോർപ്പറേറ്റ് സിറ്റിസൺഷിപ്പ് ആൻഡ് ദ നോഷൻ ഓഫ് എ ട്രിപ്പിൾ ബോട്ടം ലൈൻ. ഫസ്റ്റ് പ്രിൻസിപ്പിളിന് ഒന്നും ഡീവിയേറ്റ് ചെയ്യാതെ സെക്കൻഡ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ഐഡിയ ഓഫ് കോർപ്പറേറ്റ് സിറ്റിസൺഷിപ്പ് ആണ്. കോർപ്പറേറ്റ് സിറ്റിസൺഷിപ്പ് എന്നുള്ള ഐഡിയയ്ക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ആൻഡ് നോഷൻ ഓഫ് എ ട്രിപ്പിൾ ബോട്ടം ലൈൻ. ഫസ്റ്റ് പ്രിൻസിപ്പിൾ എന്നുള്ളത് 1994 പബ്ലിഷ് ചെയ്തതാണ്. അതിൽ പറയുന്നത് അതിൽ കമ്പനീസ് ഡു നോട്ട് ആക്ട് ഇൻഡിപെൻഡൻറ്റ് ഫ്രം ദ സൊസൈറ്റി. സൊസൈറ്റിയിൽ നിന്നും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കമ്പനികൾ ആക്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഫസ്റ്റ് കിങ് കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ആധാരം എന്ന് പറയുന്നത്. ദാറ്റ് മീൻസ് എ വൈഡ് റേഞ്ച് ഓഫ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഇൻട്രസ്റ്റ് ആർ ടു ബി കൺസിഡേർഡ് ആസ് ഇറ്റ് റിലേറ്റ്സ് ടു ദ ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾസ് ഓഫ് ഗുഡ് ഫിനാൻഷ്യൽ സോഷ്യൽ എത്തിക്കൽ ആൻഡ് എൻവയോൺമെൻ്റൽ പ്രാക്ടീസ്. അതായത് സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഇൻട്രസ്റ്റിനെ പൂർണ്ണമായിട്ടും കൺസിഡർ ചെയ്യുകയും എൻവയോൺമെൻ്റൽ എത്തിക്കൽ സോഷ്യൽ ആൻഡ് ഫിനാൻഷ്യൽ പ്രിൻസിപ്പിൾസ് ആൻഡ് ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾസ് കൺസിഡർ ചെയ്യുകയും ചെയ്യണം എന്നുള്ളതാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ്, സെക്കൻഡ് കിങ് റിപ്പോർട്ട് വാസ് റിലീസ്ഡ് ഇൻ 2002. 2002 കിങ് കമ്മിറ്റിയുടെ സെക്കൻഡ് റിപ്പോർട്ട് അതിലത് റിലീസ് ചെയ്തത്. വിത്തൗട്ട് ഡീവിയേറ്റിംഗ് ഫ്രം ദ ഫസ്റ്റ് പ്രിൻസിപ്പിൾ കിങ് സെക്കൻഡ് വാസ് മോർ ഫോക്കസ്ഡ് ഓൺ ഇൻട്രൊഡ്യൂസിംഗ് ദ ഐഡിയ ഓഫ് കോർപ്പറേറ്റ് സിറ്റിസൺഷിപ്പ് ആൻഡ് ദ നോഷൻ ഓഫ് എ ട്രിപ്പിൾ ബോട്ടം ലൈൻ. ഇവിടെ കോർപ്പറേറ്റ് സിറ്റിസൺഷിപ്പ് എന്ന ഐഡിയയ്ക്കാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇനി കിങ് 3 റിപ്പോർട്ട് സ്റ്റേറ്റ്സ് ദാറ്റ് ഗുഡ് ഗവർണൻസ് ഈസ് നോട്ട് സംതിങ് ദാറ്റ് എക്സിസ്റ്റ് സെപ്പറേറ്റ് ഫ്രം ദ ലോ ആൻഡ് ഇറ്റ് ഈസ് ഇന്നപ്രോപ്രിയേറ്റ് ടു അൺഹിഡ്ജ് ഗവർണൻസ് ഫ്രം ദ ലോ. അതായത് കിങ് 3 റിപ്പോർട്ടിൽ പറയുന്നത് ഗുഡ് ഗവേണൻസ് എന്ന് പറഞ്ഞാൽ ഈസ് നോട്ട് സംതിങ് ദാറ്റ് എക്സിസ്റ്റ് സെപ്പറേറ്റ് ഫ്രം ദ ലോ. നിയമത്തിൽ നിന്നും സെപ്പറേറ്റ് ആയിട്ട് എക്സിസ്റ്റ് ചെയ്യുന്ന ഒന്ന് മാത്രമല്ല, ദാറ്റ് ഈസ് ഇന്നപ്രോപ്രിയേറ്റ് അൺഹിഞ്ച് ഗവേണൻസ് ഫ്രം ദ ലോ. അതായത് നിയമത്തിലെ ഗവേണൻസിൽ നിന്നും ഡയറക്റ്റ് ചെയ്യാത്ത ഒന്നായി മാറരുത്. അതുകൊണ്ട് തന്നെ കിങ് കമ്മിറ്റിയുടെ തേർഡ് റിപ്പോർട്ടിൽ പറയുന്നത് വെച്ചാൽ നിയമവും അതുപോലെ തന്നെ പ്രവർത്തനവും രണ്ടും വ്യത്യസ്തമായിട്ട് സെപ്പറേറ്റ് ചെയ്യുക. നിയമത്തിനനുസരിച്ച് പ്രവർത്തനം ഫോളോ ചെയ്യുന്ന ഒന്നായിരിക്കണം ഗുഡ് ഗവേണൻസ് എന്ന് പറയുന്നത്. ഗവേണൻസ് ഷുഡ് ബി സച്ച് ദാറ്റ് ദാറ്റ് എക്സിസ്റ്റ് സെപ്പറേറ്റ് ഫ്രം ദ ലോ ആൻഡ് ഈസ് ഇന്നപ്രോപ്രിയേറ്റ് ടു അൺഹിഞ്ച് ദ ഗവേണൻസ് ഫ്രം ദ ലോ. Unhinged the governance from law. So that the King Committee third report states that good governance is not something that exists separate from the law. ലോയിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യപ്പെടുന്നതും ആൻഡ് ഇറ്റ് ഈസ് ഇന്നപ്രോപ്രിയേറ്റ് ടു അൺഹിഞ്ച് ദ ഗവേണൻസ് ഫ്രം ദ ലോ. ഗവേണൻസിനെ ലോയിൽ നിന്നും അൺഹിഞ്ച് ചെയ്യുന്നതെന്ന് കേൾക്കണം. ദ കിങ് 4 റിപ്പോർട്ട് സ്റ്റേറ്റ്സ് ദാറ്റ് ഗുഡ് ഗവേണൻസ് റിക്വയേഴ്സ് ആൻ അക്നോളജ്മെൻറ്റ് ദാറ്റ് ആൻ ഓർഗനൈസേഷൻ ഡസ് നോട്ട് ഓപ്പറേറ്റ് ഇൻ വാക്വം ബട്ട് ഇറ്റ് ഈസ് ആൻ ഇൻറ്റഗ്രൽ പാർട്ട് ഓഫ് സൊസൈറ്റി ആൻഡ് ദെയർഫോർ ഹാസ് അക്കൗണ്ടബിലിറ്റി ടുവേഴ്സ് കറൻറ്റ് ആൻഡ് ഫ്യൂച്ചർ സ്റ്റേക്ക് ഹോൾഡേഴ്സ്. അതായത് കിങ് 4 റിപ്പോർട്ടിൽ പറയണമെന്ന് വെച്ചാൽ ഗുഡ് കോർപ്പറേറ്റ് ഗവേണൻസ് റിക്വയേഴ്സ് ആൻ അക്നോളജ്മെൻറ്റ് ദാറ്റ് ആൻ ഓർഗനൈസേഷൻ ഡസ് നോട്ട് ഓപ്പറേറ്റ് ഇൻ വാക്വം ബട്ട് ഈസ് എൻ ഇൻറ്റഗ്രൽ പാർട്ട് ഓഫ് ദ സൊസൈറ്റി. ഓർഗനൈസേഷൻ എന്നുള്ളതൊരു സൊസൈറ്റിയുടെ ഭാഗമായതുകൊണ്ട് തന്നെ വാക്വമായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് പകരം ഇറ്റ് ഹാസ് ആൻ അക്കൗണ്ടബിലിറ്റി ടുവേഴ്സ് ഇറ്റ്സ് കറൻറ്റ് ആൻഡ് ഫ്യൂച്ചർ സ്റ്റേക്ക് ഹോൾഡേഴ്സ്. നിലവിലുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സിനോടും ഫ്യൂച്ചർ സ്റ്റേക്ക് ഹോൾഡേഴ്സിനോടും അതിനെന്തുണ്ട്? റെസ്പോൺസിബിലിറ്റി ആൻഡ് അക്കൗണ്ടബിലിറ്റി ഉണ്ട്. സോ ട്രാൻസ്പെറൻസി ഇസ് ദ ബേസിസ് ഓഫ് കിങ് 4 റിപ്പോർട്ട്. കിങ് 4 റിപ്പോർട്ടിൻ്റെ ബേസിസ് എന്ന് പറയുന്നത് ട്രാൻസ്പെറൻസിയാണ്. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ കോർപ്പറേറ്റ് ഗവേണൻസ് എന്നുള്ളത് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിരിക്കുന്നത് 4 തരത്തിലുള്ള റിപ്പോർട്ടുകളാണ്. ഒന്ന് കിങ് 1 റിപ്പോർട്ട്, പിന്നെ കിങ് 2 റിപ്പോർട്ട്, കിങ് 3 റിപ്പോർട്ട് ആൻഡ് കിങ് 4 റിപ്പോർട്ട്.
ഫസ്റ്റ് റിപ്പോർട്ട് സെക്കൻഡ് റിപ്പോർട്ട് തേർഡ് റിപ്പോർട്ട് ആൻഡ് ഫോർത്ത് റിപ്പോർട്ട് ഫസ്റ്റ് റിപ്പോർട്ടിലെ പ്രാധാന്യം എന്ന് പറയുന്നത് കൊടുത്തിരിക്കുന്നത് എന്തിനാണ് 1994 ഫസ്റ്റ് റിപ്പോർട്ട് ദാറ്റ് മീൻസ് ഗവർണൻസ് ഈ കമ്പനി ഈസ് നോട്ട് ഇൻഡിപെൻഡൻറ്റ് ഫ്രം ദ സൊസൈറ്റി സൊസൈറ്റിയിൽ നിന്നും ഇൻഡിപെൻഡൻറ്റ് അല്ല എന്നുള്ളതാണ് ഫസ്റ്റ് കിങ് റിപ്പോർട്ടിൽ പറയുന്നത് സെക്കൻഡ് കിങ് റിപ്പോർട്ട് ഗിവ്സ് മോർ എംഫസൈസ് ഫോർ ഗുഡ് കോർപ്പറേറ്റ് സിറ്റിസൺഷിപ്പ് ഗുഡ് കോർപ്പറേറ്റ് സിറ്റിസൺഷിപ്പിനാണ് സെക്കൻഡ് കിങ് റിപ്പോർട്ട് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് തേർഡ് കിങ് റിപ്പോർട്ട് എന്നുള്ള പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് ഗുഡ് ഗവർണൻസ് ഈസ് നോട്ട് സംതിങ് ദാറ്റ് എക്സിസ്റ്റ് സെപ്പറേറ്റ് ഫ്രം ദ ലോ ആൻഡ് ഇറ്റ് ഈസ് ഇൻഅപ്രോപ്രിയേറ്റ് ടു അൺഹിഞ്ച് ദ ഗവർണൻസ് ഫ്രം ദ ലോ ഗവർണൻസിനെ ലോയിൽ നിന്നും അൺഹിഞ്ച് ചെയ്യുന്നതും അതുപോലെ തന്നെ ലോയിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യപ്പെടാത്തതുമായിട്ടുള്ള ഒന്നും ആയിരിക്കണം എന്ത് ഗുഡ് ഗവേണൻസ് എന്ന് പറയുന്നത് അതായത് നിയമത്തിനനുസൃതമായിട്ട് പ്രവർത്തിക്കുന്നതും അതുപോലെ തന്നെ ഗവേണൻസിന് വിരുദ്ധമായിട്ട് ഊഹാപോഹത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒന്നുമായിട്ട് ഒരു ഗുഡ് ഗവേണൻസായി മാറരുത് ഗവേണൻസ് മാറരുത് കിങ് ഫോറിൽ പറയുന്നത് എന്താ വെച്ചാൽ ഓർഗനൈസേഷൻ ഡസ് നോട്ട് ഓപ്പറേറ്റ് ഇൻ വാക്വം ബട്ട് ഇറ്റ് ഈസ് എൻ ഇൻ്റഗ്രൽ പാർട്ട് ഓഫ് ദ സൊസൈറ്റി ആൻഡ് ഡെർഫോർ ഹാസ് അക്കൗണ്ടബിലിറ്റി ടുവേഴ്സ് കറൻറ്റ് ആൻഡ് ഫ്യൂച്ചർ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഓർഗനൈസേഷൻ വാക്വമായി പ്രവർത്തിക്കുന്നതിന് പകരം സൊസൈറ്റിയോടും അതുപോലെ തന്നെ കറൻറ്റ് ആൻഡ് ഫ്യൂച്ചർ സ്റ്റേക്ക് ഹോൾഡേഴ്സിനോടുമുള്ള അതിൻ്റെ അക്കൗണ്ടബിലിറ്റി ഫോളോ ചെയ്യണം സോ ട്രാൻസ്പെറൻസി ഈസ് ദ ബേസിസ് ഓഫ് കിങ് ഫോർ റിപ്പോർട്ട് നെക്സ്റ്റ് ജർമ്മൻ കോർപ്പറേറ്റ് ഗവേണൻസ് സിസ്റ്റം ജർമ്മനിയിലെ കോർപ്പറേറ്റ് ഗവേണൻസ് സിസ്റ്റത്തിനെ കുറിച്ചാണ് പറയുന്നത് ജർമ്മൻ കോർപ്പറേറ്റ് ലോ ഡിഫൈൻസ് ദ റോൾ ഓഫ് ദ ബോർഡ് ടു ഗവേൺ ദ കോർപ്പറേഷൻ ഫോർ ദ ഗുഡ് ഓഫ് ദ എൻ്റർപ്രൈസ് ഇറ്റ്സ് മൾട്ടിപ്പിൾ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആൻഡ് സൊസൈറ്റി അറ്റ് ലാർജ് ജർമ്മനി മേക്സ് ഇറ്റ് അബണ്ടൻ്റലി ക്ലിയർ ദാറ്റ് ഷെയർ ഹോൾഡേഴ്സ് ആർ ഓൺലി വൺ ഓഫ് മെനി സ്റ്റേക്ക് ഹോൾഡർ ഗ്രൂപ്പ്സ് ഓൺ ഹൂസ് ബിഹാഫ് മാനേജേഴ്സ് മസ്റ്റ് റൺ ദ ഫേം ലാർജ് കമ്പനീസ് ആർ ഹാവിംഗ് ടു ടയർ ബോർഡ് സ്ട്രക്ചർ സൂപ്പർവൈസറി ബോർഡ് ആൻഡ് മാനേജ്മെൻറ്റ് ബോർഡ് ഇന്റർ കോർപ്പറേറ്റ് ആൻഡ് ബാങ്ക് ഷെയർ ഹോൾഡിംഗ്സ് ആർ കോമൺ ആൻഡ് ഓൺലി എ റിലേറ്റീവ്ലി സ്മാൾ പ്രൊപ്പോർഷൻ ഓഫ് ദ ഇക്വിറ്റി ഈസ് ഓൺഡ് ബൈ പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് അതായത് ജർമ്മനിയുടെ കോർപ്പറേറ്റ് ഗവേണൻസ് സിസ്റ്റത്തിൽ പറയുന്നത് വെച്ചാൽ റോൾ ഓഫ് ദ ബോർഡ് ടു ഗവേൺ ദ കോർപ്പറേഷൻ ഫോർ ദ ഗുഡ് ഓഫ് ദ എൻ്റർപ്രൈസസ് എൻ്റർപ്രൈസിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് കോർപ്പറേഷൻസിൻ്റെ റോളാണെന്ത് റോൾ ഓഫ് ദ ബോർഡ് ടു ഗവേൺ ദ കോർപ്പറേഷൻ കോർപ്പറേഷനെ ഗവേൺ ചെയ്യുക എന്നുള്ളത് ബോർഡിൻ്റെ ഒരു റോളാണ് സോ ഇറ്റ് ഈസ് നെസസറി ഫോർ ദ ഗുഡ് ഓഫ് ദ എൻ്റർപ്രൈസസ് ഇറ്റ്സ് മൾട്ടിപ്പിൾ സ്റ്റേക്ക് ഹോൾഡേഴ്സ് അതായത് ഓർഗനൈസേഷനിലുള്ള മൾട്ടിപ്പിൾ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെയും സൊസൈറ്റിയുടെയും ബെനിഫിറ്റിന് വേണ്ടിയിട്ട് ഒരു കോർപ്പറേഷനെ നല്ല രീതിയിൽ ഗവേൺ ചെയ്യുക എന്നുള്ളത് ഒരു ബോർഡിൻ്റെ റോളാണ് സോ ജർമ്മനി മേക്സ് ഇറ്റ് അബണ്ടൻ്റലി ക്ലിയർ ദാറ്റ് ഷെയർ ഹോൾഡേഴ്സ് ആർ ഓൺലി വൺ ഓഫ് മെനി സ്റ്റേക്ക് ഹോൾഡർ ഗ്രൂപ്പ്സ് സ്റ്റേക്ക് ഹോൾഡർ ഗ്രൂപ്പിൽ പെടുന്ന ഒരു വിഭാഗം മാത്രമാണ് ഷെയർ ഹോൾഡർ എന്ന് പറയുന്നത് ഓൺ ഹൂസ് ബിഹാഫ് മാനേജേഴ്സ് മസ്റ്റ് റൺ ദ ഫേം അവരുടെ സാന്നിധ്യത്തിലാണ് മാനേജ്മെൻറ്റ് അവരുടെ ഫേമിൻ്റെ പ്രവർത്തനങ്ങൾ റൺ ചെയ്യുന്നത് സോ ലാർജ് കമ്പനീസ് ആർ ഹാവിംഗ് ടു ടയർ ബോർഡ് സ്ട്രക്ചർ ജർമ്മനിയിലെ ലാർജ് കമ്പനികൾക്കെല്ലാം രണ്ട് ടയർ ബോർഡ് സ്ട്രക്ചറുണ്ട് ഒന്ന് സൂപ്പർവൈസറി ബോർഡും പിന്നെ ഒന്ന് മാനേജ്മെൻറ്റ് ബോർഡുമാണ് ഇൻ്റർ കോർപ്പറേറ്റ് ആൻഡ് ബാങ്ക് ഷെയർ ഹോൾഡിംഗ്സ് ആർ കോർ കോമൺ അതായത് ബാങ്കുകളുടെ സാന്നിധ്യം കമ്പനികളിൽ ബാങ്കുകളുടെ സാന്നിധ്യം എന്നുള്ളത് വളരെ കോമൺ ആണ് അതുപോലെ തന്നെ ഇൻ്റർ കോർപ്പറേറ്റ് ട്രാൻസാക്ഷൻസും ജർമ്മനിയിൽ കൂടുതലാണ് ആൻഡ് ഓൺലി എ റിലേറ്റീവ്ലി സ്മാൾ പ്രൊപ്പോർഷൻ ഓഫ് ദ ഇക്വിറ്റി ഈസ് ഓൺഡ് ബൈ പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് അതായത് ടോട്ടൽ ഇക്വിറ്റിയുടെ ഒരു ചെറിയ പ്രൊപ്പോർഷൻ മാത്രമാണ് പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് ജർമ്മനിയിൽ ഓൺ ചെയ്യുന്നുള്ളൂ ഓൺലി എ റിലേറ്റീവ്ലി സ്മാൾ പ്രൊപ്പോർഷൻ ഓഫ് ദ ഇക്വിറ്റി ഈസ് ഓൺഡ് ബൈ ദ പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് നെക്സ്റ്റ് പറയുന്നത് ആൾമോസ്റ്റ് വൺ ക്വാർട്ടർ ഓഫ് ദ പബ്ലിക്കലി ഹെൽഡ് ജർമ്മൻ ഫേംസ് ഹാസ് എ സിംഗിൾ മെജോറിറ്റി ഷെയർ ഹോൾഡർ അതായത് പബ്ലിക്കലി ഹെൽഡ് ആയിട്ടുള്ള ജർമ്മൻ ഫേമുകളിൽ 1/4 ഭാഗവും ഒരു സിംഗിൾ മെജോറിറ്റി ഷെയർ ഹോൾഡറുടെ കീഴിലായിരിക്കും ആൾസോ എ സബ്സ്റ്റാൻഷ്യൽ പോർഷൻ ഓഫ് ഇക്വിറ്റി ഈസ് ബെയറർ റാദർ ദാൻ രജിസ്റ്റേർഡ് സ്റ്റോക്ക് അതുപോലെ തന്നെ ഒരു സബ്സ്റ്റാൻഷ്യൽ പോർഷൻ ഓഫ് ഇക്വിറ്റി എന്നുള്ളത് കൈമാറ്റം ചെയ്തതായിരിക്കും അല്ലെങ്കിൽ ബെയർ ചെയ്തതായിരിക്കും സച്ച് ഇക്വിറ്റീസ് ടിപ്പിക്കലി ഓൺ ഡെപ്പോസിറ്റ് വിത്ത് കമ്പനീസ് കമ്പനികളിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാവും അതിനൊരു ഹോസ് ബാങ്ക് ഉണ്ടാവും വിച്ച് ഹാൻഡിൽസ് മാറ്റേഴ്സ് സച്ച് ആസ് ഡിവിഡൻ പേയ്മെൻറ്റ്സ് ആൻഡ് റെക്കോർഡ് കീപ്പിംഗ് അതായത് ഡിവിഡൻഡുകൾ പേ ചെയ്യുന്നതും റെക്കോർഡുകൾ കീപ്പ് ചെയ്യുന്നതുമായിട്ടുള്ള മാറ്ററുകൾ ഡിസ്കസ് ചെയ്യാനുള്ള ഒരു ഹോസ് ബാങ്ക് ഉണ്ടാവും ആ ഹോസ് ബാങ്കിലായിരിക്കും ഇത്തരത്തിൽ ബെയർ ചെയ്തിട്ടുള്ള ഇക്വിറ്റികൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാവുക ജർമ്മൻ ലോ അലൗസ് ബാങ്ക്സ് ടു വോട്ട് സച്ച് ഇക്വിറ്റി ഓൺ ഡെപ്പോസിറ്റ് ബാങ്കുകൾക്ക് ഇത്തരത്തിലുള്ള ഇക്വിറ്റിയുടെ മുകളിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ഇത്തരത്തിലുള്ള ഇക്വിറ്റിയുടെ മുകളിൽ വോട്ട് ചെയ്യാനും ബൈ പ്രോക്സി അൺലെസ് ഡെപ്പോസിറ്റേഴ്സ് എക്സ്പ്ലിസിറ്റ്ലി ഇൻസ്ട്രക്ട് ബാങ്ക്സ് ടു അതർവൈസ് ബിക്കോസ് ഓഫ് ഇനേർഷ്യ ഓഫ് പാർട്ട് ഓഫ് മെനി ഇൻവെസ്റ്റേഴ്സ് ബാങ്ക്സ് ഇൻ റിയാലിറ്റി കൺട്രോൾ എ സബ്സ്റ്റാൻഷ്യൽ പോർഷൻ ഓഫ് ദ ഇക്വിറ്റി ഇൻ ജർമ്മൻ കമ്പനീസ് സോ ദ മോസ്റ്റ്
എസെൻഷ്യൽ ഫീച്ചർ ഓഫ് ജർമ്മൻ കമ്പനീസ് ആർ ദ റോൾ ഓഫ് ബാങ്ക്സ് റോൾ ഓഫ് ദ ബാങ്ക്സ് ഇൻ ദ കമ്പനീസ് ഡേ ടു ഡേ ആക്ടിവിറ്റീസ് കമ്പനിയുടെ ഡേ ടു ഡേ ആക്ടിവിറ്റികളിൽ ബാങ്കുകൾ വഹിക്കുന്ന പ്രാധാന്യമാണ് ജർമ്മൻ കമ്പനികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ജർമ്മൻ കമ്പനികളിലെ ഷെയർ ഹോൾഡേഴ്സ് ആർ ട്രീറ്റഡ് ആസ് ഓൺലി വൺ ഓഫ് ദ സ്റ്റേക്ക് ഹോൾഡർ ഓഫ് ദ ഫേം ഫേമിൻ്റെ ഒരു സ്റ്റേക്ക് ഹോൾഡറിൽ ഒരു വിഭാഗം മാത്രമായിട്ടാണ് ഷെയർ ഹോൾഡറെ കണക്കാക്കുന്നത് ഷെയർ ഹോൾഡേഴ്സ് ആർ ദ പേഴ്സൺസ് ഹൂ ഓൺ ഹൂസ് ബിഹാഫ് ദ മാനേജേഴ്സ് റൺ ദ ഫേം അവരുടെ സാന്നിധ്യത്തിൽ മാനേജേഴ്സ് ഫേം റൺ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ അതുകൊണ്ട് തന്നെ ഷെയർ ഹോൾഡേഴ്സിന് കൂടുതൽ പ്രാധാന്യം ജർമ്മൻ കമ്പനികളിൽ കൊടുക്കുന്നില്ല സോ ഹിയർ മോർ ഇമ്പോർട്ടൻസ് ഈസ് ഗിവൻ ടു ദ ബാങ്ക്സ് ആൻഡ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ സച്ച് ആസ് ദീസ് ബാങ്ക്സ് ആർ നോൺ ആസ് ഹോസ് ബാങ്ക് ആൻഡ് ബൈ ദീസ് ഹോസ് ബാങ്ക് കമ്പനീസ് ഡെപ്പോസിറ്റ്സ് ആർ ഹാൻഡിൽസ് സച്ച് ആസ് ഡിവിഡൻ പേയ്മെൻറ്റ്സ് ആൻഡ് റെക്കോർഡ് കീപ്പിംഗ് കമ്പനിയുടെ ഡെപ്പോസിറ്റുകൾ ഹാൻഡിൽ ചെയ്യുകയും ഡിവിഡൻറ്റുകൾ പേ ചെയ്യുകയും റെക്കോർഡുകൾ കീപ്പ് ചെയ്യുകയും ചെയ്യുന്നത് ഈ ബാങ്കുകളുടെ അല്ലെങ്കിൽ ഈ ഹോസ് ബാങ്കിൻ്റെ സാന്നിധ്യത്തിലാണ് ജർമ്മൻ ലോ അലൗസ് ബാങ്ക്സ് ടു വോട്ട് സച്ച് ഇക്വിറ്റി ഓൺ ഡെപ്പോസിറ്റ്സ് ഈ ഇക്വിറ്റിയുടെ മുകളിൽ വോട്ട് ചെയ്യാനും ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള എമൗണ്ടിൻ്റെ മുകളിൽ അവർക്ക് വോട്ട് ചെയ്യാനുള്ള അധികാരം ബാങ്കുകൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സോ ബാങ്ക്സ് ആർ നോട്ട് ഓൺലി പ്രൊവൈഡിങ് ലോൺസ് ബട്ട് ആൾസോ ദേ ഹാവ് ആൾ ഇൻ്റർഫിയർ ദ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഓഫ് ദ കമ്പനി കമ്പനിയുടെ ഡേ ടു ഡേ ആക്ടിവിറ്റികളിൽ ഈവൻ വോട്ടിംഗ് പോലുള്ള കാര്യങ്ങളിലടക്കം ബാങ്കുകൾക്ക് സാന്നിധ്യമുണ്ട് സോ ബാങ്ക് ഹാസ് ടു ഇൻസ്ട്രക്ട് അതർവൈസ് ഓർ ഡെപ്പോസിറ്റേഴ്സ് എക്സ്പ്ലിസിറ്റ്ലി ബിക്കോസ് ഓഫ് ഇനേർഷ്യ ഓഫ് പാർട്ട് ഓഫ് മെനി ഇൻവെസ്റ്റേഴ്സ് ബാങ്ക്സ് ഇൻ റിയാലിറ്റി കൺട്രോൾ എ സബ്സ്റ്റാൻഷ്യൽ പോർഷൻ ഓഫ് ദ ഇക്വിറ്റി ഇൻ ജർമ്മൻ കമ്പനീസ് അതായത് കൂടുതൽ ജർമ്മൻ കമ്പനികളുടെയും സബ്സ്റ്റാൻഷ്യൽ പോർഷൻ ഓഫ് ഇക്വിറ്റി എന്നുള്ളത് ഇൻവെസ്റ്റേഴ്സ് ബാങ്കുകളായിരിക്കും വഹിക്കുന്നുണ്ടാവുക ഇനി നെക്സ്റ്റ് പറയുന്നത് ജാപ്പനീസ് കോർപ്പറേറ്റ് ഗവേണൻസ് സിസ്റ്റം അടുത്തത് ജപ്പാൻ്റെ കോർപ്പറേറ്റ് ഗവേണൻസ് സിസ്റ്റത്തിനെ കുറിച്ചാണ് പറയുന്നത് ജപ്പാനീസ് കോർപ്പറേറ്റ് ഗവേണൻസ് എക്കണോമി കൺസിസ്റ്റ് ഓഫ് മൾട്ടിപ്പിൾ നെറ്റ്വർക്ക് ഓഫ് ഫേംസ് വിത്ത് സ്റ്റേബിൾ റെസിപ്രോക്കൽ മൈനോറിറ്റി ഇക്വിറ്റി ഇൻട്രസ്റ്റ് ഇൻ ഈച്ച് അതർ നോൺ ആസ് കെയേഴ്സ് കെയേഴ്സ് ക്യാൻ ബി വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ കേഴ്സ് ആർ നെറ്റ്വർക്ക്സ് ഓഫ് ഫേംസ് അലോങ് വിത്ത് സപ്ലൈ ചെയിൻ ഹൊറിസോണ്ടൽ കേഴ്സ് ആർ നെറ്റ്വർക്ക്സ് ഓഫ് ബിസിനസ്സസ് ഇൻ സിമിലർ പ്രൊഡക്റ്റ് മാർക്കറ്റ്സ് ഹൊറിസോണ്ടൽ കേഴ്സ് ടിപ്പിക്കലി ഇൻക്ലൂഡ്സ് ലാർജ് മെയിൻ ബാങ്ക് ദാറ്റ് ഡസ് ബിസിനസ് വിത്ത് ആൾ ഓഫ് ദ മെമ്പർ ഫേംസ് ആൻഡ് ഹോൾഡ്സ് മൈനോറിറ്റി ഇക്വിറ്റി പൊസിഷൻസ് ഇൻ ഈച്ച് അതായത് ഇൻ ജപ്പാൻ മോസ്റ്റ് ഓഫ് ദ എക്കണോമി കൺസിസ്റ്റ് ഓഫ് മൾട്ടിപ്പിൾ നെറ്റ്വർക്ക് ഓഫ് ഫേംസ് ജപ്പാൻ്റെ പ്രത്യേകത എങ്ങനെയെന്ന് വെച്ചാൽ അവിടെ എക്കണോമിയിൽ കൂടുതലും മൾട്ടിപ്പിൾ നെറ്റ്വർക്ക് ഒരു ഫേം സിംഗിളായിട്ട് വർക്ക് ചെയ്യുന്നതിന് പകരം ഒന്നിൽ കൂടുതൽ ഫേമുകളുടെ നെറ്റ്വർക്കോട് കൂടിയിട്ടാണ് ജപ്പാനീസ് എക്കണോമി എന്നുള്ളത് പ്രൊവൈഡ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇറ്റ് ഈസ് സ്റ്റേബിൾ റെസിപ്രോക്കൽ ഇവിടെ മ്യൂച്വൽ ഇൻട്രസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഫേമുകളാണ് ജപ്പാനീസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സോ സ്റ്റേബിൾ റെസിപ്രോക്കൽ ആൻഡ് മൈനോറിറ്റി ഇക്വിറ്റി ഇൻട്രസ്റ്റ് ഒരേ തരത്തിലുള്ള ഇക്വിറ്റി ഇൻട്രസ്റ്റും സ്റ്റേബിളായിട്ടുള്ള റെസിപ്രോക്കൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റുള്ള ഒരു കൂട്ടം ഫേമുകൾ അല്ലെങ്കിൽ നെറ്റ്വർക്കുകൾ ഒരുമിച്ച് ചേർന്നിട്ടാണ് ജപ്പാനീസിൽ കമ്പനികളായിട്ട് പ്രവർത്തിക്കുന്നത് അതിനെ പറയുന്ന പേരാണ് കെയേഴ്സ് എന്ന് പറയുന്നത് കെയേഴ്സ് ക്യാൻ ബി വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ കെയേഴ്സ് എന്ന് പറയുന്നത് വെർട്ടിക്കലാകാം അതുപോലെ തന്നെ ഹൊറിസോണ്ടലാകാം വെർട്ടിക്കലാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു മെയിൻ കമ്പനിയായിരിക്കും വെർട്ടിക്കൽ കെയേഴ്സിൻ്റെ പ്രധാനപ്പെട്ട അംഗത്വം വഹിക്കുന്ന കമ്പനി എന്ന് പറയുന്നത് ഉദാഹരണം പറയുകയാണെങ്കിൽ ടൊയോട്ട ടൊയോട്ട ഈസ് ദ മേജർ കമ്പനി വിച്ച് ഈസ് എ വെർട്ടിക്കൽ കെയേഴ്സ് നെറ്റ്വർക്ക് വിച്ച് ആസ് എ വെർട്ടിക്കൽ കെയേഴ്സ് നെറ്റ്വർക്ക് വിത്ത് അതർ ഫേംസ് ഇൻ ദ ജപ്പാൻ സോ വെർട്ടിക്കൽ കെയേഴ്സ് ആർ നെറ്റ്വർക്ക്സ് ഓഫ് ഫേംസ് അലോങ് വിത്ത് ദ സപ്ലൈ ചെയിൻ അതായത് ഫേമുകളുടെ നെറ്റ്വർക്കോട് കൂടി തന്നെ അതിനെ സപ്ലൈ ചെയിന് കൂടി പ്രൊവൈഡ് ചെയ്യുന്ന നെറ്റ്വർക്കുകളെയാണ് നമ്മൾ വെർട്ടിക്കൽ കെയേഴ്സ് എന്ന് പറയുന്നത് അതായത് ഒരു പ്രധാനപ്പെട്ട കമ്പനിയുടെ സാന്നിധ്യത്തിൽ മറ്റ് ഫേമുകളെല്ലാം നെറ്റ്വർക്കുകളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയും അതോടുകൂടെ കമ്പനിക്ക് വേണ്ട ഡേ ടു ഡേ ആക്ടിവിറ്റികളെല്ലാം ഒരുമിച്ച് ചെയ്ത് ഇക്വിറ്റി സമാഹരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് വെർട്ടിക്കൽ കെയേഴ്സ് എന്ന് പറയുന്നത് സോ ഹൊറിസോണ്ടൽ കെയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഹൊറിസോണ്ടൽ കെയേഴ്സ് ആർ നെറ്റ്വർക്ക്സ് ഓഫ് ബിസിനസ്സസ് ഇൻ സിമിലർ പ്രൊഡക്റ്റ് മാർക്കറ്റ്സ് ഒരേ തരത്തിലുള്ള പ്രൊഡക്ട്സുകൾ നിർമ്മിക്കുന്ന ബിസിനസ്സുകളുടെ നെറ്റ്വർക്കാണ് ഹൊറിസോണ്ടൽ കെയേഴ്സ് എന്ന് പറയുന്നത് ഹൊറിസോണ്ടൽ കെയേഴ്സിന് പ്രധാനമായിട്ടും വരുന്നത് ലാർജ് മെയിൻ ബാങ്ക് ദാറ്റ് ഡസ് ബിസിനസ്സസ് വിത്ത് ആൾ ഓഫ് ദ മെമ്പർ ഫേംസ് ആൻഡ് ഹോൾഡ്സ് മൈനോറിറ്റി ഇക്വിറ്റി പൊസിഷൻസ് ഇൻ ഈച്ച് ഹൊറിസോണ്ടൽ കെയേഴ്സിൽ കമ്പനിക്ക് പകരം അവിടെ മെയിൻ ബാങ്കായിരിക്കും ജപ്പാൻ്റെ പ്രധാനപ്പെട്ട ഒരു ബാങ്ക് അല്ലെങ്കിൽ എക്കണോമി സിസ്റ്റത്തിനെ എഫക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ എക്കണോമി സിസ്റ്റത്തിൽ നേരിട്ട് ഡയറക്റ്റ് റിലേഷൻഷിപ്പ് ഉള്ള ഒരു ലാർജ് മെയിൻ ബാങ്കായിരിക്കും അതിൻ്റെ ഡേ ടു ഡേ ബിസിനസ്സുകളിൽ ഇൻഡൾജ് ചെയ്യുന്നുണ്ടാവുക ഇറ്റ് ഹാസ് ബിസിനസ് വിത്ത് ആൾ ഓഫ് ദ മെമ്പർ ഫേംസ് ആൻഡ് ഹോൾഡ്സ് മൈനോറിറ്റി ഇക്വിറ്റി പൊസിഷൻസ് ഇൻ ഈച്ച് ഓരോ ഷെയർ ഹോൾഡറുടെയും മൈനോറിറ്റി ഇക്വിറ്റി പൊസിഷൻസ് അടക്കം കൈകാര്യം ചെയ്യുന്നത് ഈ ബാങ്കിൻ്റെ നേതൃത്വത്തിലായിരിക്കും ഇതാണ് ജാപ്പനീസ് കോർപ്പറേറ്റ് ഗവേണൻസ് സിസ്റ്റം എന്ന് പറയുന്നത് അപ്പോൾ നമ്മളെ ഈ പറഞ്ഞതിൽ നിന്നും ജർമ്മനിയിലും ജപ്പാനിലും കൂടുതലും ബിസിനസ്സുകൾ നിയന്ത്രിക്കപ്പെടുന്നത് ബാങ്കുകളുടെ സാന്നിധ്യത്തിലാണെന്ന് മനസ്സിലായി ഇപ്പോൾ ജർമ്മനിയിലാണെങ്കിൽ ഹോസ് ബാങ്കാണ് ജാപ്പനീസിലാണെന്നുണ്ടെങ്കിൽ അവിടെ കെയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയർ ഹോൾഡേഴ്സിൻ്റെ അല്ലെങ്കിൽ നെറ്റ്വർക്ക്സ് ഓഫ് ഫേംസിൻ്റെ ഒരു കൂട്ടമാണ് ജാപ്പനീസ് കമ്പനികളെ
കൺട്രോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ കോർപ്പറേറ്റ് ഗവേണൻസിനെ നിയന്ത്രിക്കുന്നത്. അത് ഹൊറിസോണ്ടലുണ്ട്, വെർട്ടിക്കലുണ്ട്. വെർട്ടിക്കൽ എന്ന് പറയുന്ന സമയത്ത് ഡിഫറൻറ്റ് നെറ്റ്വർക്ക്സ് ഓഫ് ഫേംസ് അലോങ് വിത്ത് ദ സപ്ലൈ ചെയിൻ. അവിടെ ഒരേ തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്ന കമ്പനികളുടെ ഒരു നെറ്റ്വർക്ക് ഉണ്ടായിരിക്കും. അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ ടൊയോട്ട, ടൊയോട്ട എന്നുള്ള ഒരു മെയിൻ കമ്പനിയുടെ സാന്നിധ്യത്തിൽ മറ്റ് ഷോർട്ടർ കമ്പനികൾ അല്ലെങ്കിൽ സ്മാൾ ഇൻഡസ്ട്രികളുടെ ഒരു ഫേംസുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യുന്നത് മെയിൻ കമ്പനി ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഹൊറിസോണ്ടൽ കെയേഴ്സ് എന്ന് പറഞ്ഞാൽ സിമിലർ പ്രൊഡക്ട്സ് മാർക്കറ്റ്സുകൾ ബിസിനസ് ചെയ്യുന്ന നെറ്റ്വർക്കുകളാണ് ഹൊറിസോണ്ടൽ കെയേഴ്സ് എന്ന് പറയുന്നത്. ഹൊറിസോണ്ടലിൽ കമ്പനിക്ക് പകരമായിട്ട് അവിടെ ലാർജ് മെയിൻ ബാങ്ക് ആയിരിക്കും ഉണ്ടാവുക. ഇതാണ് നാല് കൺട്രികളുടെയും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. ഫസ്റ്റ് പറഞ്ഞത് നമ്മൾ ചൈനീസ്, ചൈനയിലാണെന്നുണ്ടെങ്കിൽ ഷാങ്ഹായ് ആൻഡ് ഷെസാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതുപോലെ തന്നെ ചൈനീസ് സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ച് കമ്മീഷൻ, ഇത് രണ്ടെണ്ണമാണ് ചൈനീസ് കോർപ്പറേറ്റ് ഗവർണൻസിൻ്റെ ബേസിസ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക, സൗത്ത് ആഫ്രിക്കയിലാണെന്നുണ്ടെങ്കിൽ ഫോർ റിപ്പോർട്ട് കിങ് കമ്മിറ്റി, പ്രൊഫസർ മെർവിൻ ഇ കിങ് എന്നുള്ള വ്യക്തി ഡെവലപ്പ് ചെയ്തിട്ടുള്ള നാല് കിങ് കമ്മിറ്റി റിപ്പോർട്ടാണ് സൗത്ത് ആഫ്രിക്കയുടെ കോർപ്പറേറ്റ് ഗവർണൻസിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ പറഞ്ഞത് ജർമ്മനി ആൻഡ് ജപ്പാൻ. ജർമ്മനിയിലും ജപ്പാനിലും ബാങ്കുകളാണ് കോർപ്പറേറ്റ് ഗവർണൻസിൻ്റെ ബേസിസ് അല്ലെങ്കിൽ ബേസിക് ഫൗണ്ടേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ജർമ്മനിയിൽ ഹോസ് ബാങ്കും ജാപ്പനീസിൽ കെയേഴ്സസ് എന്ന് പറഞ്ഞിട്ടുള്ള നെറ്റ്വർക്ക്സ് ഓഫ് ഫേംസുകളും ആണ്. ഇത്രയും ഭാഗമാണ് നമ്മളിന്ന് വീഡിയോ പറയുന്നത്. എല്ലാവരും വീഡിയോ ത്രൂ ഔട്ട് കാണും. ഓക്കെ, താങ്ക് യു.